നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരുപക്ഷെ എക്സ്ട്രാക്ഷന് ഞാൻ ഇട്ടിട്ടുള്ള റിവ്യൂ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് അത്ര ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുള്ള സിനിമയല്ല എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്ന പടം. സംഭവം നല്ലതൊക്കെ തന്നെയായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി, ഒരു ഭയങ്കര ആക്ഷൻ ത്രില്ലർ അങ്ങനത്തെ ഒരു ഫീൽ ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എക്സ്ട്രാക്ഷൻ 2 കണ്ടു. 2 നെറ്റ്ഫ്ലിക്സിൽ റിലീസായിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കൊടുക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ ആ സിനിമ കാണണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര രസം ഉണ്ടായിരുന്നു. ഭയങ്കര രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ സീക്വൻസുകൾ പൊളിച്ചിട്ടുണ്ട്. അതായത് ഒറ്റ ഷോട്ട് ചെയ്തേക്കുന്ന പോലെ, എന്തായാലും ഡെഫിനറ്റ്ലി അതിൽ കട്ടുകളൊക്കെ ഉണ്ടാവും പലയിടങ്ങളിലും, നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഗംഭീരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ടാവും. വി എഫ് എക്സും ആളുകളും എല്ലാം മിക്സായി വരുന്നുണ്ട്. വളരെ ഗംഭീരമായിട്ട് അവർ ആക്ഷൻ സീക്വൻസുകൾ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് ആ സിനിമ കാണാം. പക്ഷേ അതിൻ്റെ കൂടെ അതിൽ അവർ കണക്ട് ചെയ്തിട്ടുള്ള സ്റ്റോറി, അതിലുള്ള ഇമോഷണൽ കണക്ട്, അതൊക്കെ വർക്കാവുന്നുണ്ടായിരുന്നു. എനിക്ക് ടോട്ടലി ഞാൻ കണ്ടുകൊണ്ടിരുന്ന അത്രയും സമയം വേറെ ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വരരുത് എന്ന് പറയാൻ തോന്നുന്നത് പോലെ, തിയേറ്ററിലായിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ആയിരുന്നേനെ എന്നൊക്കെ പറയാൻ തോന്നുന്ന പോലത്തെ ഒരു ഗംഭീര അനുഭവമായിരുന്നു. അതായത് എക്സ്ട്രാക്ഷൻ 1 കണ്ടപ്പോൾ എനിക്ക് വലിയ സംഭവമായി തോന്നാതിരുന്ന ഞാൻ ആ ഒരു മുൻവിധിയോടുകൂടി എക്സ്ട്രാക്ഷൻ 2 കാണുമ്പോൾ എന്നെ ഒരുമാതിരി റോക്കറ്റ് കയറ്റി ആകാശത്തേക്ക് വിട്ട പോലത്തെ ഒരു ഫീലായിരുന്നു. അയ്യോ, നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴേ, ഇപ്പം നമ്മളൊരാൾ റോക്കറ്റ് കയറ്റി ആകാശത്തേക്കിടും, നമ്മളിങ്ങനെ ചുറ്റും നോക്കുമല്ലോ, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയുന്ന പോലെ, അയ്യോ എന്തൊക്കെയാണ് അവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഗംഭീര വർക്കാണ്. അതിലെ ആക്ഷൻ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളി വർക്കാണ്. ക്രിസ് ഹെംസ്വർത്തിൻ്റെ അടിപൊളി ഒരു പെർഫോമൻസ് ആണ്. നിങ്ങളത് മിസ് ചെയ്യരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നെറ്റ്ഫ്ലിക്സിലാണ് സിനിമ അവൈലബിൾ ആയിട്ടുള്ളത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.